ഹായ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഈ കറി ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ തേങ്ങ വറുത്തെടുക്കണം. അതിനു വേണ്ടി ഇതുപോലെ ഒരു കടായി വെച്ച് അതിലൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 4-5 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുക. മല്ലി തന്നെ ഇട്ട് കൊടുക്കണം. മല്ലിയും വറ്റൽമുളകും തന്നെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പൊടികളൊന്നും ഇട്ട് കൊടുത്താൽ ഈ ടേസ്റ്റ് കിട്ടില്ല. അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ആണ്, ചെറിയ ജീരകമല്ല, ഫെനൽ സീഡാണ്. അത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിരകിയത് ചേർത്ത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഒരു മുറി തേങ്ങ പറയുമ്പോൾ 1 കപ്പ് തേങ്ങ ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായി ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. തേങ്ങ നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. നന്നായി തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. തേങ്ങ മിക്സിയിലിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഇതുപോലൊരു കടായി വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുറച്ച് വഴന്ന് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത മണം വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് കുക്കാവണം. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പരുവാവും. ഇപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ ലൂസായ ഗ്രേവി അല്ല ഈ കറിയുടെ കൺസിസ്റ്റൻസി, കുറച്ച് തിക്കായ കറിയാണ്. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളം ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മളുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള കറിയുടെ അളവാണ് പറയുന്നത്. ഇനി ഈ ചിക്കനും കൂടെ ചേർത്ത് ഈ കറിയിൽ കിടന്ന് നന്നായിട്ട് കുക്കാവണം. ഇനി ഈ കറി മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ പാത്രം മാറ്റിയതാണ്, മറ്റേതിൽ തിളച്ച് തൂവി പോവുമായിരുന്നു, അതുകൊണ്ട് പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തതാണ്. ഇപ്പോൾ നമ്മളുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി താളിച്ച് ചേർക്കാം. ഒരു കടായി വെച്ച് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ കറി ഉണ്ടാക്കാൻ കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യണം, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യരുത്. അതിലേക്ക് 4 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടുതൽ കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓഫ് ചെയ്ത ഉടനെ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിൽ ഒഴിച്ച ഉടനെ തന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഇറങ്ങട്ടെ. 5 മിനിറ്റ് നമ്മുടെ കറി അങ്ങനെ ഇരിക്കട്ടെ. കറിയൊക്കെ തുറന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഒന്ന് ഉടഞ്ഞു പോകാതെ നോക്കണം, പതുക്കെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.